ഹായ് ടീമേ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് പോത്തം പിലോപ്പയാണ് ടീമേ. ഇത് ഞങ്ങൾ കൊച്ചിക്കാര് പിലോപ്പിയ എന്നാണ് പറയുന്നത്. 2.5 kilo പറ്റിയ തൂക്കം വരുന്ന 3 pilopiyaയാണ് ടീമേ. ഇത് നമ്മൾ നാടൻ രീതിയിൽ പുത്തൻ മൺചട്ടിയിൽ തങ്ങട്ട് തിളപ്പിക്കാൻ പോണേണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനി ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ട്. യൂട്യൂബിൽ ഒന്ന് ഡയറക്റ്റ് കയറുക, ബിനീഷ് ബാസ്റ്റിൻ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ കാണാം. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ട്. അതിൻ്റെ അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്. അങ്ങോട്ട് അമർത്തിക്കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും. എപ്പോഴും കാണുന്നല്ലോ, ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മീൻ തിളപ്പിക്കണ എങ്ങനെയെന്ന് കാണാം. ചേട്ടാ, പിലോപ്പി എന്തോലാ? വലുത് 3 എണ്ണം. അപ്പം നമുക്ക് ആദ്യം അടപ്പ് കത്തിക്കാം. ഇത് നമ്മൾ നാടൻ കറികളാണ് കൂടുതൽ വെക്കണം. അപ്പം നമ്മൾ എല്ലാവരും പരാതിയായിരുന്നു മൺചട്ടിയിൽ വെക്കണമെന്ന്. അപ്പം നമ്മൾ അത്യാവശ്യം ഏറ്റവും വലിയ മൺചട്ടി തന്നെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇനി വെക്കുന്നത് നമ്മൾ മൺചട്ടിയിലായിക്കോളൂ. ഐശ്വര്യമായിട്ടാണ് അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടായത്. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകാൻ തന്നെ നമുക്കത് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയാണ് നമ്മൾ ഈ മീൻകറിയൊക്കെ വെക്കുമ്പോഴിടേണ്ടത്. സവാള ഇടരുത്. ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടു. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഞാൻ എന്ത് കറി വെക്കുമ്പോഴും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇത്തിരി കയറ്റിയിടും കേട്ടോ. നമുക്കിനി ഇത്തിരി പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നല്ല മണം വരണ്ടട്ടാ. നമുക്കിനി കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിനി സാധാരണ മുളക് പൊടി കേട്ടാ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിനി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കുറച്ച്. നമുക്കിത്തിരി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇത്തിരി കൂടുതൽ ഇടണ്ടാ. തക്കാളി നമ്മൾ ഇത്തിരി പുളിയും നല്ല ടേസ്റ്റാക്കി തക്കാളി ഇടുമ്പോൾ. തക്കാളി ഇത്തിരി കയറ്റിയിട്ടുണ്ട് നമ്മൾ. 2.5 kilo പറ്റിയ മീനുണ്ട്. അപ്പോൾ നമുക്കിത്തിരി കൂടുതൽ ഗ്രേവി വേണം. അപ്പോൾ തക്കാളിയൊക്കെ നമ്മൾ 1/4 kilo തക്കാളി മേടിച്ചിട്ടുണ്ട്. നമ്മുടെ പോത്തം പിലോപ്പി നമ്മൾ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചേക്കണേണ്ടാ. ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത്രയും വലിയ പിലോപ്പി ആയതുകൊണ്ടാണ് നമ്മൾ വരഞ്ഞു കൊടുത്തേക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നമുക്ക് ഗ്രേവിയൊക്കെ ഇറങ്ങി ചാറൊക്കെ പിടിച്ച് പുളിയൊക്കെ പിടിക്കും. അപ്പോൾ നമ്മൾ ഗ്രേവി അടിപൊളിയായിട്ട് റെഡി ആവുന്നുണ്ട് കേട്ടാ. പിന്നെ നമ്മൾ ഒഴിക്കാൻ പോണത് തേങ്ങാപ്പാലാണ്. 1 തേങ്ങയുടെ പാല് കണ്ട തേങ്ങാപ്പാലിൽ കിടന്ന് ഇവൻ അങ്ങോട്ട് വേവ കേട്ടാ. തേങ്ങാപ്പാലും കൂടി വെച്ചപ്പോൾ പറയണ്ട ടീമേ, കുട്ടിക്കത്ത മണമാണ്. മൺചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയും വലിയൊരു മൺചട്ടി ഞാൻ കുറേ നാളായിട്ട് നോക്കിയെടുക്കണായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മൺചട്ടി സംഘടിപ്പിച്ചു. ഇത് കണ്ട ഇതുപോലെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞിരിക്കണം. ഇതാണ് മേലെ എണ്ണ തെളിഞ്ഞിരിക്കണണ്ട. പിന്നെ നമ്മൾ ഒഴിക്കാൻ പോണത് കൊടംപുള്ളിയാണ്ട്. കൊടംപുള്ളി വെള്ളത്തിയിട്ട് വെച്ചതാണ്. അപ്പോൾ കൊടംപുള്ളി ആവശ്യമുള്ള ആൾക്കാർ മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇത് നമ്മൾ തക്കാളി ഇട്ടപ്പോൾ തന്നെ അത്യാവശ്യം പുളിയുണ്ട്. എനിക്ക് ഇത്തിരി പുളി വേണം, അതുകൊണ്ടാണ് ഞാൻ കുടംപുളിയും കൂടി ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം മാത്രം മതി. മീൻ മുങ്ങിക്കിടക്കണം കേട്ടോ. മീൻ മുങ്ങിക്കൊടുക്കാൻ പാകത്തിനുള്ള വെള്ളം മതി. ഇത്ര മതി വെള്ളം നമുക്ക്. ഇപ്പം മീൻ മുങ്ങും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ടീമേ, നമ്മുടെ ബാംഗ്ലൂരിലെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ കൂടി ചേർന്നൊരു ബാംഗ്ലൂർ മലയാളികൾക്ക് വേണ്ടി ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടുണ്ട്.
ഫ്രഷീസ് എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. അത് നമ്മുടെ കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങൾ, നല്ല ഫ്രഷായിട്ടുള്ള നാടൻ വിഭവങ്ങളാണ് ആ ആപ്പിലെ കൂടെ കിട്ടുന്നത്, ആ സ്റ്റോറിലൂടെ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ബാംഗ്ലൂരിലുള്ള ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ സുഹൃത്തുക്കളുടെ ആ ഫ്രഷീസ് എന്ന് പറഞ്ഞ ഓൺലൈൻ ആപ്പ് ഒന്ന് ഡൗൺലോഡ് എടുത്ത് ചെയ്ത് ഒന്ന് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഫ്രഷ് സാധനങ്ങൾ കിട്ടും. ആ ആപ്പ് പ്ലേ സ്റ്റോറിലും അത് നമ്മുടെ ഗൂഗിൾ ഇതിലും അത് ലഭ്യമാണ്. ഞാനിത് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും എൻ്റെ ക്യാപ്ഷനിലൊക്കെ അതിൻ്റെ ലിങ്കിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർ, ബാംഗ്ലൂരിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക, ഒന്ന് അതൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഇത് തുറന്നു നോക്കാം നമുക്ക്. ആഹാ, മീൻ അങ്ങോട്ട് ഇടാം വേണ്ട. ഇനി ഇടാമണേട്ടാ മീൻ, നൈസായിട്ട് ഇതണ്ട, മുങ്ങി കിടക്കണണ്ട. ഇത്ര വലിയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നടക്കുള്ളൂ ഇത്. നമ്മുടെ കയ്യിലുകൊണ്ട് നൈസായിട്ട് ഇങ്ങനെ ശരിക്കും മൂടി ഗ്രേവി ഒന്ന് ഒഴിച്ചു കൊടുക്കും ഇതിലേക്ക്. ഗ്രേവി ഉണ്ട്, നല്ല അടിപൊളി ഗ്രേവിയാണ്. ഇതുണ്ട്, എണ്ണ തെളിഞ്ഞിരിക്കണണ്ട, ഇതുപോലെ ഇരിക്കണം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു തിളപ്പിക്കലാണിത്. ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കണം. അപ്പോൾ നമുക്കൊന്ന് മൂടി നോക്കാം. മീൻ തിളക്കണം, അടിപൊളിയായിട്ട് തിളക്കട്ടെ. അപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. കുറേ നേരം കത്തിക്കണത്, ഒന്ന് തുറന്നു നോക്കാം. അപ്പൊ നമുക്കൊന്ന് മറിച്ചിടരുത്, മറിച്ചതിന് ഇത് റിസ്ക് ഒരു ഉണ്ട. കണ്ടടിമ ഒന്നും കൂടി നമുക്ക് മൂടി വെച്ചാൽ കഴിക്കാം. കൊറേ നേരമായിട്ടാ തീ കത്തിക്കുന്നത്. കറി ആയിട്ടുണ്ട് കേട്ടാ, എണ്ണ തെളിഞ്ഞുണ്ട് സൈഡിൽ. ഇതുപോലെ ഇരിക്കണം കറി വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ റെഡ് കളർ സൈഡിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞിരിക്കണം. വേണ്ട, അല്ലാതൊന്നും പഞ്ഞാണ്ട, റെഡ് കളറ്. ഇതാണ് കറി. നമ്മൾ ഉപ്പുണ്ടാന്ന് നോക്കാം. വേണ്ട, ഉപ്പും പുളിയൊക്കെ അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പൊ കറി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഫൈനൽ പരിപാടിയാണ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഫൈനൽ പരിപാടിയാണ്. കറിവേപ്പില കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നമുക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതണ്ട, നല്ല കളറാണ് സാധനത്തിന്. ഇത് കണ്ട, നമുക്കൊന്ന് കഴിച്ചു നോക്കിയാൽ മതി. പരിപാടി കഴിഞ്ഞ് അപ്പൊ നമ്മുടെ കറി റെഡി ആണ് കേട്ടോ. നമ്മള് പ്ലേറ്റിലേക്ക് മാറ്റാൻ വേണ്ട, പൊറണ്ണ ഒന്ന് കഴിച്ചു നോക്കാം. നമുക്ക് പൊക്കി നമുക്ക് പ്ലേറ്റിലേക്ക് നോക്കാം. ഇത് കണ്ടടിമേ, ഇത് ഗ്രേവി നൈസായിട്ട് വെച്ചു കൊടുക്കാം. കണ്ട, ഇത് നമ്മൾ ചോറും കൂട്ടിയാ കഴിക്കാനുള്ളത്. ഇപ്പം നമ്മൾ ചോറും നിർത്തിട്ടില്ല, വൈകുന്നേരമാണ് ഇവിടെ. അപ്പം മീൻ മാത്രമാണ് ഇപ്പം കഴിക്കാൻ പോണത്. നല്ല മണമുണ്ട് കേട്ടോ, അടുക്കത്തെ മണമാണ്. ഇപ്പം എല്ലാവരെയും കൊതുക് കിട്ടുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാനൊന്ന് കഴിച്ചു നോക്കാൻ വേണ്ടിയാണ്. ഇത് കണ്ട, നല്ല മാംസമുള്ള ഭക്ഷണം. ഇത് കാഹ കണ്ട, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തിളപ്പിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും മേടിക്കുന്ന മാർക്കറ്റിൽ പറഞ്ഞത് നല്ല പച്ച ഫിലോപ്പി വരുമ്പോൾ പറയണമെന്ന്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് തിളപ്പിച്ചൊക്കെ കഴിക്കണം. ടീമേ, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ യൂട്യൂബിൽ ഡയറക്റ്റ് കയറും, എൻ്റെ ബിനീഷ് ബാസ്റ്റിൻ ടൈപ്പ് ചെയ്യുക.
അപ്പൊ എന്റെ ചാനൽ കാണാൻ പറ്റും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്തൊരു ബെല്ലൈക്കൻ ഉണ്ടാവും, അവിടെ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തും. എപ്പോഴും കാണുന്ന പോലെ ഫേസ്ബുക്ക് പേജിലാണ് കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.